Hello guys, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മിക്സർ ഗ്രൈൻഡറിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് പ്രീതി സോഡിയാക്കിൻ്റെ മിക്സർ ഗ്രൈൻഡറാണ്. ഇതിൻ്റെ അൺബോക്സിങ് ആൻഡ് ഒരു മിനി റിവ്യൂ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ ഡെമോ ലാസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം, പ്ലസ് ഇതിൻ്റെ അൺബോക്സിങ്. അപ്പോൾ ഇത് പൊക്കി കാണിക്കാൻ എനിക്ക് നല്ല വെയിറ്റ് ആയതുകൊണ്ട് പറ്റില്ല. ഞാനത് സൂം ചെയ്തിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണിച്ചു തരാം. പ്ലസ് ഇതിൻ്റെ അകത്തുള്ള ഐറ്റംസ് ഏതൊക്കെയാണെന്നുള്ളത് സെപ്പറേറ്റ്ലി എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രൈൻഡറിൻ്റെ മോഡൽ, പ്രീതി സോഡിയാക്. പേറ്റൻറ്റ് ഫയൽ 3-in-1 ഇൻസ്റ്റാ ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസർ ജാറൊക്കെ ഉണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ താഴെ നോക്കിക്കഴിഞ്ഞാൽ എഴുതിയിട്ടുണ്ട് 5 year മോട്ടോർ വാറൻറ്റി, 2 year പ്രോഡക്റ്റ് ഗ്യാരണ്ടി, പിന്നെ ലൈഫ് ലോങ് ഫ്രീ സർവീസ് ഉണ്ട് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഗ്യാരണ്ടി നമുക്ക് 2 year ആണ് കിട്ടുന്നത്. പക്ഷേ വാറൻറ്റി മോട്ടറിനുള്ളത് 5 years ഉണ്ട്. അപ്പോൾ അത് ദാറ്റ്സ് എ ഗുഡ് തിങ്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവരിവിടെ സൈഡിൽ കുറേ കൂടെ കൊടുത്തിട്ടുണ്ട്. വേഗ W5 മോട്ടർ ഗ്രൈൻഡ്സ് ടർമറിക് ഇൻ 2 minutes. പിന്നെ ജ്യൂസറിൻ്റെ കാര്യമാണെങ്കിൽ 3-in-1 ജ്യൂസറാണ്. അപ് ടു 20 more ജ്യൂസ് എക്സ്ട്രാക്ഷൻ, 20% മോർ. പിന്നെ ഫാസ്റ്റർ മോട്ടർ കൂളിംഗ്, മാസ്റ്റർ ഷെഫ് പ്ലസ് ജാർ. അപ്പോൾ ഇത് കുറച്ച് എല്ലാവർക്കും കുറച്ച് നമ്മുടെ വർക്കൊക്കെ ഈസി ആക്കാനായിട്ടുള്ളൊരു അഡീഷൻ ആണെന്ന് തോന്നുന്നു. കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ ആട്ട നീഡ് ചെയ്യാനും വെജിറ്റബിൾ ചോപ്പ് ചെയ്യാനും ഒക്കെ ഈ ഒരു ജാർ ഉണ്ടെങ്കിൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നീഡ്സ് ആട്ട ഇൻ 1 minute എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പ്ലസ് ചോപ്സ് വെജിറ്റബിൾസ് ആൻഡ് 4 pulses. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് ഇവരിതിൻ്റെ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ പ്രോഡക്റ്റ് നെയിം കൊടുത്തിട്ടുണ്ട്, ഹെവി ഡ്യൂട്ടി മിക്സർ ഗ്രൈൻഡർ, മോഡൽ നമ്പർ MG218. അപ്പം നിങ്ങളാരെങ്കിലും ഇതൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മോഡൽ നമ്പർ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 9455 ആണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസൊക്കെയാണ് ഇതിലുള്ളത്. ഇനി നമുക്കിത് അൺബോക്സ് ചെയ്യാൻ നോക്കാം. നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇവിടെ ഇതിൻ്റെ ഓരോ ജാറും യൂസ് ചെയ്യേണ്ട മെത്തേഡ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹൗ ടു അസംബിൾ 3-in-1 ഇൻസ്റ്റാ ഫ്രഷ് ജ്യൂസർ, അതിൻ്റെ മെത്തേഡ്സാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഹൗ ടു അസംബിൾ മാസ്റ്റർ ഷെഫ് ജാർ, സ്ലൈസിങ്, ഗ്രേറ്റിംഗ്, അതിൻ്റെ എല്ലാം ഓരോ നമുക്ക് ബ്ലേഡ്സ് ഉണ്ടാവും ഇതിനകത്ത്. അപ്പോൾ അതൊക്കെ എങ്ങനെ ഇടണം എന്നുള്ള രീതികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നോക്കിയിട്ട് ഇതൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നമ്മുടെ ഐറ്റംസൊക്കെ ഇതിലിങ്ങനെ ഇരിപ്പുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പുറത്തെടുത്ത് നോക്കാം. ഫസ്റ്റ് വൺ കയ്യിൽ വന്നത് ഇത് നമ്മുടെ ജ്യൂസർ ജാറാണ്. ജ്യൂസർ ജാറ് അതിൻ്റെ ഇട്ട് ഇത് നമുക്ക് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്ന എന്ത് ഫ്രൂട്ടാണോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ലിട്ടിട്ടിട്ട് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ലോക്കാവും. നോർമൽ ജ്യൂസർ ജാറാണിത്. പിന്നെ ഇതിനിങ്ങനെ ഒരു നോസിലുണ്ട്. നമ്മുടെ ജ്യൂസ് ഇതിൽ കൂടെ പുറത്തേക്ക് എടുക്കാം. അടുത്തത് ഇതിൽ 2 ലിഡാണുള്ളത്. നമ്മുടെ ജാറിൻ്റെ 2 ലിഡുണ്ട്. പ്ലസ് ഇത് ഓരോന്നൊക്കെ ചോപ്പ് ചെയ്യുമ്പോഴൊക്കെ ഒന്ന് സ്ക്രേപ്പ് ചെയ്തെടുക്കാനുള്ള സ്പാച്ചുല. പിന്നെ ലിഡ്സ് ഉണ്ട്. 1 2 3 4. ഇത് നമ്മുടെ വലിയ ജാറ്. അതിൻ്റെ ലിഡാണ് നമ്മൾ ആദ്യം എടുത്തത്.
ഇതാണ് നമ്മുടെ ഗ്രൈൻഡിങ് ജാറിൽ വലിയ സൈസുള്ള ജാറ്. ഇത് നമ്മുടെ മാസ്റ്റർ ഷെഫ് ജാറിൻ്റെ സ്ലൈസിങ് ബ്ലേഡാണ്. ഇത് ഞാൻ അതെടുക്കുമ്പോൾ അതിൽ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഗ്രൈൻഡ് ചെയ്യുന്ന ചെറിയ സൈസുള്ള ജാറ്. ഇതിൻ്റെ ലിഡ് ഞാൻ ആദ്യം കാണിച്ചിരുന്നു. ഇതാണ് ഇതിൻ്റെ ലിഡ്. നമുക്ക് വാറണ്ടി കാർഡ് ഇട്ടിട്ടുണ്ട് വരുന്നത്. ഇതിൽ നമ്മുടെ മോഡൽ നെയിം, മോഡൽ നമ്പർ എല്ലാം ഉണ്ട്. 2 ഇയർ പ്രോഡക്റ്റ് ഗ്യാരണ്ടിയും 5 ഇയർ മോട്ടോർ വാറണ്ടിയും ഉള്ള പ്രോഡക്റ്റാണ്. അപ്പം ഈ കാർഡ് ഉണ്ടെങ്കിലാണ് അതൊക്കെ കിട്ടുകയുള്ളൂ. ഇത് സൂക്ഷിച്ചേക്കണം. പിന്നെ നമുക്ക് നമ്മുടെ മെയിൻ മെഷീൻ പുറത്തെടുക്കാം. ഇതിൽ തന്നെ അവർ നമ്മുടെ കുഞ്ഞ് ജാറ് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചെറിയ പൊടിക്കുന്ന ജാറ്. ഇതിൻ്റെ അടപ്പ് നേരത്തെ നമ്മൾ പുറത്തെടുത്തിരുന്നു. ഇതാണ് ഇതിൻ്റെ അടപ്പ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രൈൻഡറിൻ്റെ ബോഡി. ഇതാണ് ഗ്ലോസി ബ്ലാക്ക് കളറാണ്. നല്ലൊരു സ്ലീക്ക് ഫിനിഷാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ബോഡിയാണ്. ഇതിന് താഴെ ഇങ്ങനെ റബ്ബർ ലെഗ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ സ്ലിപ്പാവില്ല, ഗ്രിപ്പായിട്ട് അവിടെ ഇരുന്നോളും. അതുപോലെ ഇതിൻ്റെ നമ്മൾ നോബും ബട്ടൺസും ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ പൾസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് പൾസ് ചെയ്തെടുക്കണമെങ്കിൽ ഒരു പൾസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ജ്യൂസിങ് അല്ലെങ്കിൽ MC+. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കണമെങ്കിലും അതുപോലെ മാസ്റ്റർ ഷെഫ് ജാർ യൂസ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഈ ഒരു മോഡൽ ഇട്ടിട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്. പിന്നെ അവർ നേരത്തെ നമ്മൾ കവറിൻ്റെ പുറത്ത് കൊടുത്തിരുന്ന നമ്മുടെ സ്പെസിഫിക്കേഷനൊക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. മോട്ടറിൻ്റെ കാര്യം എഴുതിയിട്ടുണ്ട്, മോട്ടർ കൂളിങ്ങിൻ്റെ കാര്യം എഴുതിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ നോർമൽ ജ്യൂസറിലുള്ള പോലെ തന്നെ 0, 1, 2, 3 സ്പീഡ് മോഡ്സ് ഉണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് നമ്മുടെ മാസ്റ്റർ ഷെഫിൻ്റെ ബോഡിയാണ് എടുക്കാൻ ബാക്കിയുള്ളത്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ഷെഫ് ജാറിൻ്റെ ബോഡി. നമുക്ക് തുറക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി ഇരിക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് അങ്ങ് പിടിപ്പിച്ച് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ നമ്മൾ ലോക്കാക്കും. ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആകും. ഇട്ട് കൊടുത്ത സാധനം നമുക്ക് പ്രസ് ചെയ്ത് താഴേക്ക് ഇറക്കാനായിട്ട് ഇതുപോലൊരു സാധനം തന്നിട്ടുണ്ട്. നമുക്ക് നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇത് ഇട്ടിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതൊക്കെ ചോപ്പായിട്ട് ഇതിലേക്ക് വീഴും. അപ്പോൾ അങ്ങനെ ജ്യൂസിങ്ങിനാണെങ്കിലും ചോപ്പിങ്ങിനാണെങ്കിലും ഒക്കെ ഇത് പ്രസ് ചെയ്യാനുള്ള ഒരു സാധനമാണിത്. നമുക്കിതിൻ്റെ അകത്ത് ഇതിൻ്റെ ബ്ലേഡ്സ് ഒക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ ബ്ലേഡ് ഇടാനുള്ള ഒരു പ്ലാറ്റ്ഫോം. അപ്പോൾ ഈ ഗ്യാപ്പിലാണ് നമ്മൾ ഓരോ ബ്ലേഡ്സും ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് 2 ടൈപ്പ് ബ്ലേഡ് തന്നിട്ടുണ്ട്. പുറത്തെടുത്ത് കാണിക്കാം. ഒരെണ്ണം സ്ലൈസിങ് ബ്ലേഡാണ്. നല്ല മൂർച്ചയുള്ള ഒരു സ്ലൈസിങ് ബ്ലേഡാണ്. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇത് സവാളയൊക്കെ സ്ലൈസ് ചെയ്യാനും അങ്ങനെ ഈ ഷേപ്പിൽ നമുക്ക് സ്ലൈസായി വരേണ്ട ഐറ്റംസൊക്കെ ഈ ബ്ലേഡ് ഇട്ടിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഉള്ള ഒരെണ്ണം ഗ്രേറ്റിംഗ് ബ്ലേഡാണ്. അത് ഇതുപോലെ ഇരിക്കും. ഓരോന്ന് ഗ്രേറ്റ് ചെയ്ത് തീരെ ഫൈനായിട്ട് സവാളയോ അല്ലെങ്കിൽ ക്യാരറ്റോ ക്യാബേജോ അങ്ങനെ നല്ല ഫൈനായിട്ട് നമുക്ക് ഗ്രേറ്റായി വരേണ്ട കാര്യങ്ങൾക്കെല്ലാം ഈ ബ്ലേഡ് ഇടും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ പിടിപ്പിക്കുന്നത് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്കായിരിക്കും. ഇനി ഞാൻ ഇതിൻ്റെയൊക്കെ അസംബ്ലി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ മാസ്റ്റർ ഷെഫ് ജാറിൻ്റെ തന്നെ കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മുടെ മാസ്റ്റർ ഷെഫ് ജാർ. ഇതിൽ ഇപ്പോൾ ഒരു ബ്ലേഡ് കിടപ്പുണ്ട്, ഞാൻ പിന്നെ കാണിച്ചു തരാം. ഈ നമ്മുടെ മാസ്റ്റർ ഷെഫ് ബൗളിനകത്ത് ഇതാണ് ബ്ലേഡ് ഹോൾഡർ. ഈ സാധനത്തിനാണ് ബ്ലേഡ് ഹോൾഡർ എന്ന് പറയുന്നത്. ഈ ബ്ലേഡ് ഹോൾഡറിലേക്ക് നമ്മൾ ഈ കപ്ലർ ഇടും. ഇതാണ് ബ്ലേഡ് കപ്ലർ. ഇതിങ്ങനെ ഇടും. അപ്പോൾ ഇതിങ്ങനെ ടൈറ്റായിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ ബ്ലേഡ് ഹോൾഡറിൽ ബ്ലേഡ് കപ്ലർ ഇട്ടു.
എന്നിട്ട് നമ്മൾ ഈ ജാറ് നമ്മുടെ ഗിയർ ബോക്സിലേക്ക് പിടിപ്പിച്ചു. ഇനി നമുക്ക് എന്ത് കാര്യമാണോ ചെയ്യേണ്ടതെന്നനുസരിച്ച് വേണം ബാക്കി അസംബ്ലി ചെയ്യാൻ. അപ്പം ഈ ഒരു ബേസ് സെറ്റപ്പ് എല്ലാത്തിനും സെയിം ആയിരിക്കും. ഇനി ഇതാണ് നമ്മുടെ ചോപ്പിംഗ് ബ്ലേഡ്. അപ്പോൾ നമുക്ക് ചോപ്പിംഗ് ആണ് നമ്മുടെ ആവശ്യം എന്നുണ്ടെങ്കിൽ ഈ ചോപ്പിംഗ് ബ്ലേഡ് എടുത്ത് ഈ കപ്ലറിൻ്റെ മുകളിലേക്ക് ഇടുക. അപ്പോൾ ഇത് സ്മൂത്തായിട്ട് നമ്മുടെ കപ്ലറിലേക്ക് ഇതുപോലെ ഫിറ്റാവും. എന്നിട്ട് ഇതാണ് നമ്മുടെ ലിഡ്. ഇത് വെച്ച് അടയ്ക്കുക. അടച്ചിട്ട് ഞാൻ നേരത്തെ കാണിച്ച പോലെ ക്ലിക്ക് ചെയ്ത് ലോക്ക് ചെയ്യുക. ഇനി നമുക്ക് എന്താണോ ചോപ്പ് ചെയ്യേണ്ടത് അത് ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓൺ ആക്കുമ്പോഴത്തേക്കും സംഭവം ചോപ്പായി കിട്ടും. ഇനി ഇതിന് പകരം നമുക്ക് ആട്ട നീഡ് ചെയ്യാണ് നമ്മുടെ ആവശ്യം എന്നുണ്ടെങ്കിൽ സെയിം സെറ്റപ്പ്, വേറൊന്നും ചെയ്യാനില്ല. ഈ ബ്ലേഡ് എടുത്ത് മാറ്റുക, ആ സെയിം സ്ഥാനത്തേക്ക് ഇതിടുക. ഇതാണ് നമ്മുടെ ആട്ട നീഡിങ്ങിനുള്ള സാധനം. അപ്പോൾ ആട്ട നീഡിങ് ബ്ലേഡ് ഇടുക. സെയിം പോലെ തന്നെ നമ്മൾ അടപ്പ് വയ്ക്കുന്നു, അടയ്ക്കുന്നു. ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആട്ട നീഡ് ചെയ്ത് കിട്ടും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് സ്ലൈസിങ് ആൻഡ് ഗ്രേറ്റിങ്ങിനുള്ള സെറ്റപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഇത് എടുത്ത് മാറ്റണം. അതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് ഈ ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതാണ് നമ്മുടെ ബ്ലേഡ് ഹോൾഡർ ഡിസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പോൾ ഞാനൊരു ഗ്രേറ്റിംഗ് ബ്ലേഡ് ഇടാൻ പോവുകയാണ്. അപ്പോൾ ഈ കാണുന്നുണ്ടോയെന്നറിയില്ല, ഈ കാണുന്നൊരു കൊളുത്തിലേക്ക് നമ്മൾ ഇത് ആദ്യം കയറ്റണം. അപ്പോൾ ഇതിങ്ങനെ ഇറക്കി ഇട്ടു, കയറ്റി. ഇനി ഇത് തിരിച്ച് ഈ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ നല്ലോണം പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ലോക്കാവും. അപ്പോൾ നമ്മുടെ ബ്ലേഡ് റെഡിയാണ്. ഇനി ഇത് നമ്മൾ നമ്മുടെ കപ്ലർ ഇട്ട് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇതിലേക്ക് ഇറക്കിയിട്ട് കൊടുക്കുക സ്മൂത്തായിട്ട്. ഇനി നമ്മൾ തിരിച്ച് നമ്മുടെ സെയിം അടപ്പ് ഫിറ്റ് ചെയ്യുന്നു, ലോക്ക് ചെയ്യുന്നു. ഇത് പിടിപ്പിച്ചിട്ട് നമ്മളിത് ഓണാക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ക്യാരറ്റ് ഇടുന്നു, ഇത് വെച്ച് പുഷ് ചെയ്യുന്നു. അപ്പോൾ ഇത് ഗ്രേറ്റ് ആയിട്ട് നമുക്ക് ഇതിനകത്ത് കിട്ടും. ഈ സെയിം സാധനമാണ്. ഈ ബ്ലേഡ് മാറ്റിയിട്ട് സ്ലൈസിങ്ങിൻ്റെ ഇട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ലൈസ് ചെയ്യേണ്ട ഐറ്റംസൊക്കെ സ്ലൈസ് ചെയ്തെടുക്കാം. നമുക്കൊരു സിട്രസ് ജ്യൂസറും കൂടെ വരുന്നുണ്ട് ഈ ഷെഫ് ജാറിൽ അറ്റാച്ച്മെൻ്റ് ആയിട്ട്. അപ്പോൾ അതിങ്ങനെയാണ്. ഇതാണ് ആ ഫ്രൂട്ട് സിട്രസ് ജ്യൂസ് ബൗള്. ഇതാണ് അതിൻ്റെ കോൺ. അപ്പോൾ നമ്മൾ ഈ കോൺ ഇതിലേക്ക് അറ്റാച്ച് ചെയ്തിട്ട് ഇത് മൊത്തത്തിൽ നമ്മുടെ ഈ കപ്ലറിലേക്ക് അറ്റാച്ച് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഓറഞ്ചോ നാരങ്ങയോ എന്താണോ പിടിയാനുള്ളത് അത് ഇതിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ജ്യൂസ് ചെയ്ത് താഴേക്ക് വരുന്നതാണ്. ഇതാണ് നമ്മുടെ ജ്യൂസർ കം ബ്ലെൻഡർ ജാറ്. അപ്പോൾ ഇതിൻ്റെ ഈ ബേസ് മാറ്റിയിടുന്നതനുസരിച്ചാണ് ഇത് ബ്ലെൻഡർ അല്ലെങ്കിൽ ജ്യൂസർ ആവുന്നത്. ഇപ്പോൾ കിടക്കുന്നത് ജ്യൂസറിൻ്റെ ബേസാണ്. അത് മാറ്റി ഞാൻ നേരത്തെ കാണിച്ചത് ഈ ബ്ലേഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് ബ്ലെൻഡറായിട്ട് മാറും. അപ്പോൾ ഈ ബ്ലേഡ് എങ്ങനെയാണ് മാറ്റുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവർ മാർക്ക് ചെയ്തിട്ടുണ്ട്, ലോക്ക് ആൻഡ് അൺലോക്ക് എങ്ങനെയാണെന്നുള്ളത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നൊരു സിമ്പിളിൻ്റെ നേരെ ലോക്ക് വന്നു കഴിഞ്ഞാൽ ലോക്ക് ആയിട്ടുണ്ടെന്നാണ്. ഈ കാണുന്ന സിമ്പിളിന് നേരെ വര വന്നു കഴിഞ്ഞാൽ അൺലോക്ക് ആയിട്ടുണ്ടെന്നാണ്. അപ്പോൾ അത് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ലോക്കിൻ്റെ സിമ്പിളുണ്ട്. ഇവിടെ നമ്മൾ ഈ സിമ്പിൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിമ്പിൾ ഇതിന് നേരെ വന്നിട്ടുണ്ടെങ്കിൽ ലോക്കാണ്, അതായത് ഇപ്പോൾ ലോക്കായിട്ടിരിക്കുവാണ്. ഇത് നമ്മൾ തിരിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വരയുണ്ട്, സ്റ്റിക്കർ ഉള്ളതുകൊണ്ട് ഇപ്പോൾ കാണാമല്ലോ. ഈ വരയ്ക്ക് നേരെ ഈ സാധനത്തിന് നേരെ ഈ വര കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അൺലോക്ക് ആവും. അപ്പോൾ ഇപ്പോൾ ഇത് ലോക്കായിട്ടിരിക്കുവാണ്. ഞാൻ അൺലോക്ക് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ഇങ്ങനെ തിരിച്ച് കൊണ്ടുവന്നു. അപ്പോൾ അതെ ഈ വരയ്ക്ക് നേരെ ഇപ്പോൾ അതെ ഈ ഒരു സിമ്പിളിന് നേരെ ഇപ്പോൾ ഈ വരയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് അൺലോക്ക് ആയിട്ടുണ്ട്. ഇങ്ങനെ ഊരിയെടുക്കാം. ഇനി ഇതെങ്ങനെ ഇതിൻ്റെ വർക്കിംഗ് കാണിച്ചു തരാം. ഇത് നമുക്ക് ഈ ജാറിൻ്റെ ഉള്ളിൽ ജ്യൂസറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇതാണ് എൻ്റെ ലിഡ്, ഇതാണ് ജ്യൂസർ ലിഡ്. ഇതിൻ്റെ അകത്ത് ഇങ്ങനൊരു ഫിൽറ്റർ ഉണ്ട്. ഈ ഫിൽറ്റർ ഇപ്പോൾ നമ്മൾ പിടിപ്പിച്ച് വെച്ചേക്കുവാണ്. അതെ ഇതിൽ കൂടെ ഫിൽറ്ററായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ജാറ് അതുപോലെ ഇവിടെ ഒരു നോസിലുണ്ട്. ഈ നോസിൽ ഇപ്പോൾ ഇത് പ്ലഗ് വെച്ച് അടച്ച് വെച്ചേക്കുവാണ്. നമ്മൾ ജ്യൂസറായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഈ പ്ലഗ് നമ്മൾ ഊരിയെടുക്കും.
എന്നിട്ട് ഇവിടെ നമുക്ക് പിടിപ്പിക്കണം, ഒരു നോസിൽ പിടിപ്പിക്കണം. ആ നോസിൽ ഇവരിവിടെ തന്നിട്ടുണ്ട്. ഇതാണ് നോസിൽ. അത് നമ്മളിവിടേക്ക് പിടിപ്പിക്കും. ഇപ്പം നമ്മൾ ഇതിൽ ഉണ്ടാക്കുന്ന ജ്യൂസ് ഈ നോസിൽ കൂടെ പുറത്തേക്ക് വരും. നമ്മളിവിടെ ഒരു ബൗളോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ വെച്ചിട്ട് ആ ജ്യൂസ് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്കിതിങ്ങനെ പിടിപ്പിക്കാം. എന്നിട്ട് ഈ ലിഡ് വെച്ചിട്ട് അടയ്ക്കണം. അടച്ചിട്ട് ഇതിൽ കൂടെ നമ്മൾ എന്താണോ ജ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഐറ്റംസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പുഷർ വെച്ചിട്ട് പുഷ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ പുഷ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഓറഞ്ച് ആണെങ്കിലും പൊമഗ്രാനറ്റ് ആണെങ്കിലും എന്താണെങ്കിലും അതിൻ്റെ ജ്യൂസ് ഇതിൽ കൂടെ സ്ട്രെയിനായിട്ട് നമുക്ക് പുറത്തേക്ക് കിട്ടും. അത് ഈ നോസിലിൽ കൂടെ ഒഴുകി നമുക്ക് ഇവിടെ ഒരു ഗ്ലാസ് വെച്ചിട്ട് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ജ്യൂസറിൻ്റെ വർക്കിംഗ്. ഇനി ഇതിനെ എങ്ങനെ ബ്ലെൻഡറാക്കി യൂസ് ചെയ്യാമെന്ന് കാണിക്കാം. വേറൊന്നുമില്ല, ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ നമ്മൾ ഈ ജാറിൻ്റെ ഈ നോസിൽ ഊരി മാറ്റണം. എന്നിട്ട് ആ ഒരു പ്ലഗ് പിടിപ്പിക്കണം. നമ്മൾ സ്റ്റോർ ചെയ്ത് മാറ്റി വയ്ക്കുമ്പോഴത്തേക്ക് ഈ പ്ലഗ് പിടിപ്പിച്ച് മാറ്റി വയ്ക്കുക. ഇത് ഊരി മാറ്റി. ഇതാണ് നമ്മുടെ ഫിൽറ്റർ. ഈ ഫിൽറ്ററിൻ്റെ ആവശ്യമില്ല, ഇതും മാറ്റി. ഇനി നമുക്ക് ഈ ബേസിൽ നിന്ന് ഇതിൻ്റെ ബ്ലേഡ് മാറ്റിയിടണം. ഞാൻ നേരത്തെ കാണിച്ച പോലെ ഇത് നമ്മൾ പ്രസ് ചെയ്ത് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഇത് ഊരി വരും. ബോഡി നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതാണ് നമ്മളിപ്പോൾ ഊരിയെടുത്തത്. ഇതിൽ നിന്ന് ഈ ബ്ലേഡ് മാറ്റുക. എന്നിട്ട് നേരത്തെ കാണിച്ച നമ്മുടെ ബ്ലെൻഡറിൻ്റെ ബ്ലേഡ് ഇടണം. അപ്പോൾ അതെ, ഇതിനകത്തേക്ക് ഇങ്ങനെ ബ്ലേഡ് ഇട്ടു. എന്നിട്ട് നമുക്കിത് ഈ ജാറിൻ്റെ അടിയിലേക്ക് പിടിപ്പിക്കണം. ഇത് ബ്ലെൻഡറായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇത് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എക്സ്ട്രാ ലിഡ് തന്നിരിക്കുന്നത്. ഈ ലിഡ് വെച്ചിട്ട് നമുക്കിത് അടയ്ക്കാം. പിന്നെ നമുക്ക് നോർമലി എല്ലാ മിക്സർ ഗ്രൈൻഡറിലും ഉള്ള പോലെ ഒരു വലിയ അരയ്ക്കുന്ന ഒരു ജാറ്, ഒരു മീഡിയം സൈസ് ജാറ്, ഇതിൽ പൊടിക്കുകയോ അരയ്ക്കുകയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പിന്നെ ഒരു ചെറിയ കുട്ടി മിനി ജാറ്. ഇത്രയാണ് നമുക്ക് ഇതിൻ്റെ കൂടെ വരുന്ന അറ്റാച്ച്മെൻറ്റ്സ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഒരു ഡെമോ നോക്കാം. അപ്പോൾ ജ്യൂസർ ജാറാണ് ഞാനിപ്പോൾ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതിൽ എങ്ങനെയാണ് ജ്യൂസ് റെഡിയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് പോമിഗ്രാനറ്റിൻ്റെ ഇതളുകൾ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഫിൽറ്ററിൽ കൂടെ ജ്യൂസ് ഫിൽറ്ററായി പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇതുപോലെ ഹാർഡായിട്ടുള്ള ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പുഷർ വെച്ചിട്ട് ഇതുപോലെ പുഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും ജ്യൂസായിട്ട് ഫിൽറ്ററായിട്ട് ആ ഫിൽറ്ററിൻ്റെ അകത്തുകൂടെ വരുന്നുണ്ട്. എന്നിട്ട് ആ നോസിൽ കൂടെ നമുക്ക് ജ്യൂസായിട്ട് അത് താഴെ വെച്ചിരിക്കുന്ന കപ്പിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഇത്രേ ഉള്ളൂ ജ്യൂസറിൻ്റെ വർക്കിംഗ്. നമ്മൾ എന്താ ജ്യൂസ് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിട്ട് കൊടുക്കുക, പുഷർ വെച്ചിട്ട് പുഷ് ചെയ്യാം. ഇനി നമുക്ക് ഈ മാസ്റ്റർ ഷെഫ് ജാറിൻ്റെ നോക്കാം. അപ്പോൾ ഞാൻ ഇന്ന് സ്ലൈസിങ് ബ്ലേഡ് ഇട്ടിട്ടാണ് കാണിക്കാൻ പോകുന്നത്. ഒരു ഗ്രേറ്റിംഗ് ബ്ലേഡും കൂടി ഉണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല. രണ്ടും സെയിം ഏകദേശം വർക്കിംഗ് ആണ്, പ്രിൻസിപ്പിളൊക്കെ സെയിം തന്നെ. അപ്പോൾ ഞാൻ സ്ലൈസിങ് ബ്ലേഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോക്ക് ചെയ്തു. ഇനി ഞാൻ സവാളയാണ് ഇന്ന് സ്ലൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഈ ഒരു പുഷർ വെച്ചിട്ട് നമുക്ക് പുഷും ചെയ്യണം. അപ്പോൾ ഞാൻ മിക്സി ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഓപ്പണിങ്ങിനകത്തോട്ട് ഞാൻ സവാള ഇട്ട് കൊടുത്തിട്ട് പുഷർ വെച്ച് ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ സവാളയൊക്കെ സ്ലൈസായിട്ട് നമ്മുടെ താഴെ മാസ്റ്റർ ഷെഫ് ജാറിലേക്ക് വീഴുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ സവാള ചെയ്യാം. വേറെ വെജിറ്റബിൾസ് എന്തെങ്കിലും ഒക്കെ നമുക്ക് സ്ലൈസ് ആക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം ചെയ്യാവുന്നതാണ്. ഇട്ട് കൊടുക്കുക, ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, താഴേക്ക് സ്ലൈസായിട്ട് വീഴും. ഇത്രേ ഉള്ളൂ നമ്മുടെ മാസ്റ്റർ ഷെഫ് സ്ലൈസിങ് ബ്ലേഡിൻ്റെ വർക്കിംഗ്. ഇതുപോലെ തന്നെയാണ് ഗ്രേറ്റിംഗ് ബ്ലേഡും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതേ നല്ല ഫൈനായിട്ടുള്ള സ്ലൈസസ് ആയിട്ടുള്ള സവാള കിട്ടിയിട്ടുണ്ട്. എത്ര നേരത്തെ പണിയാണെന്ന് ഓർക്കണം. ഇത് പെട്ടെന്ന് 1 സെക്കൻഡ് കൊണ്ട് റെഡിയായി കിട്ടി. ഇനി നമുക്ക് ചോപ്പിംഗ് ബ്ലേഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ചോപ്പിംഗ് ബ്ലേഡ് ഇതുപോലെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ബ്ലേഡ് കപ്ലറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിന്ന് സവാളയാണ് ചോപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ക്യാബേജോ തക്കാളിയോ എന്ത് വേണേലും ചോപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ലിഡ് വെച്ചിട്ട് ഇത് ക്ലോസ് ചെയ്യുവാണ്.
എന്നിട്ട് ഇത് ഓണാക്കി ജസ്റ്റ് ഒരേ ഒരു മിനിറ്റ് വേണ്ട, ഒരു 10 സെക്കൻഡിൻ്റെ ഉള്ളിൽ ഇതേ ചോപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇത് റിയൽ ടൈം ഡെമോ ആണ് ഞാൻ ഇട്ടേക്കുന്നത്, സ്പീഡ് ഒട്ടും തന്നെ കൂട്ടിയിട്ടില്ല. വെറും 10 സെക്കൻഡ് കൊണ്ട് നല്ല ഫൈനായിട്ട് ചോപ്പായിട്ടുള്ള നമ്മുടെ സവാള റെഡി ആയിട്ടുണ്ട്. ഇതും ഇങ്ങനെ കൊത്തി എറിഞ്ഞെടുക്കണമെങ്കിൽ എത്ര നേരത്തെ പണിയാണ്, വെറും 10 സെക്കൻഡ്സിലുള്ള പണി കഴിഞ്ഞു. ഇനി നമുക്ക് ചപ്പാത്തി ഡോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മാവ് നമ്മുടെ ജാറിലിട്ടിട്ടുണ്ട്, സ്വല്പം ഉപ്പും കൂടി ഇട്ട് ഒന്ന് പൾസ് ചെയ്യുകയാണ്. അത് ആ ഉപ്പൊന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് ഒന്ന് പൾസ് ചെയ്യുവാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പം മിക്സി ഓണാക്കിയാണ് വെച്ചിരിക്കുന്നത്. ഓണാക്കിയിട്ട് വെള്ളം കുറേശ്ശെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആ പാകം അറിയാൻ പറ്റും. വിതിൻ 1 മിനിറ്റ് അവർ എഴുതിയിട്ടുണ്ട് 1 മിനിറ്റിൽ ചപ്പാത്തി നീഡ് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചില്ല പക്ഷെ നടക്കുന്നു. പക്ഷേ കറക്റ്റ് 1 മിനിറ്റിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിനനുസരിച്ച് നമ്മുടെ ചപ്പാത്തി ഡോ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ അതെ ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചപ്പാത്തി ഡോ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഡോ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു പ്ലേറ്റിലേക്ക് വെച്ച് ഒന്ന് റോൾ ചെയ്തെടുത്ത് മാറ്റി വെച്ച് നമുക്ക് ചപ്പാത്തി റെഡിയാക്കാവുന്നതാണിതേ. ഒരേ ഒരു മിനിറ്റിൽ നമ്മുടെ സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഡോ റെഡിയാണ്. അപ്പോൾ അതായിരുന്നു എൻ്റെ പ്രീതി സോഡിയാക് മിക്സർ ഗ്രൈൻഡറിൻ്റെ അൺബോക്സിങ്ങും ഒരു മിനി റിവ്യൂവും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണം, എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.